ഹായ് ഫ്രണ്ട്സ്, മംസ് ഫേവറേറ്റ്സിലേക്ക് സ്വാഗതം. ചുമയും കഫക്കെട്ടും മാറുന്നതിനുള്ള ഒരു ഇഫക്റ്റീവ് ഒറ്റമൂലിയുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. ശ്വാസമുട്ടലുള്ളവർക്ക് ഇത് നല്ലൊരു റെമഡിയാണ്. ഈ മരുന്ന് തയ്യാറാക്കുന്നതിന് കുറച്ച് ചുവന്നുള്ളിയും ഇഞ്ചിയും തേനും മതി. നമുക്കിനി വേഗം തന്നെ മരുന്ന് തയ്യാറാക്കാം. അതിനുവേണ്ടി ഞാനിവിടെ ഉള്ളിയും ഇഞ്ചിയും ഇത്ര എടുത്തിട്ടുണ്ട്. ഉള്ളിയും ഇഞ്ചിയും തൊലി കളഞ്ഞ് കഴുകി എടുത്തിട്ടുള്ളതാണ്. ഇനി നമുക്ക് ഇത് ഓരോന്നും സെപ്പറേറ്റായി ചതച്ച് പിഴിഞ്ഞ് നീരെടുക്കണം. അപ്പോൾ ഞാനിവിടെ 2 ബൗളിലായി നീരെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ നിന്ന് സമമളന്ന് മറ്റൊരു ബൗളിലേക്ക് ഒഴിക്കണം. ഇഞ്ചി നീര് ഒഴിക്കുമ്പോൾ അതിൻ്റെ അടിയിൽ ഊറി വരുന്നതൊന്നും എടുക്കരുത്. അപ്പോൾ ഇഞ്ചി നീര് 2 സ്പൂൺ എടുത്തിട്ടുണ്ട്. ഇത് അടിയിൽ ഊറി വന്നതാണ്. ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്കിതിലേക്ക് 2 സ്പൂൺ ഉള്ളിനീര് ഒഴിക്കാം. 2 സ്പൂൺ ഇഞ്ചി നീരാണല്ലോ നമ്മൾ ഒഴിച്ചത്. അപ്പോൾ 2 സ്പൂൺ ഉള്ളിനീര് നമുക്കിതിലേക്ക് ഒഴിക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ളത് തേനാണ്. 2 സ്പൂൺ തേനാണ് ഒഴിക്കേണ്ടത്. അപ്പോൾ നമുക്കിനി ഇതിലേക്ക് 2 സ്പൂൺ തേൻ ഒഴിക്കാം. ഇപ്പോൾ നമ്മൾ 2 സ്പൂൺ ഇഞ്ചി നീര്, 2 സ്പൂൺ ഉള്ളിനീര്, 2 സ്പൂൺ തേന് ഒഴിച്ചു. ഇനി നമുക്കിത് നന്നായി മിക്സ് ചെയ്യാം. ഇത് എല്ലാ പ്രായക്കാർക്കും കഴിക്കാവുന്ന ഒരു ഒറ്റമൂലിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മരുന്ന് തയ്യാറായി. ഇനി ഇത് ഒരു ദിവസം 2-3 തവണ കഴിച്ചാൽ മതി. പെട്ടെന്ന് തന്നെ നമുക്ക് റിലീഫ് കിട്ടും. പിന്നെ നന്നായി കഫക്കെട്ടും കുത്തി ചുമയുള്ളവരാണെങ്കിൽ ഇത് 2 ദിവസമെങ്കിലും കഴിക്കണം, 2-3 തവണയായിട്ട്. എന്തായാലും നല്ല റിലീഫ് കിട്ടുന്നുള്ളത് ഉറപ്പാണ്. ഇത് നിങ്ങൾ പരീക്ഷിച്ച് നോക്കിയിട്ട് നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണം. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യാൻ മറക്കരുതേ. എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം തന്നെ ലൈക്കും ഷെയറും ചെയ്യുക. ഇനി മറ്റൊരു വീഡിയോയുമായി വരാം.